ഹലോ, മാർച്ച് മാസമായി, വെക്കേഷൻ വരാനായി. അപ്പോൾ നാട്ടിലാകെ ചക്കയും മാങ്ങയും നെല്ലിക്കയും ഒക്കെ ഉണ്ടായി നിൽക്കുന്ന സമയമായി. അപ്പോൾ ഇന്ന് കുറച്ച് അരിനെല്ലിക്ക കിട്ടിയപ്പോൾ പണ്ട് ചെറുപ്പത്തിൽ ഉണ്ടാക്കി കഴിച്ച പോലെ കഴിച്ചു നോക്കാണ് കേട്ടോ. ഉപ്പും മുളകും സുർക്കയും ഇത്തിരി പഞ്ചസാര ഇട്ട മിക്സിലേക്ക് നമ്മൾ അരിനെല്ലിക്ക തട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്ത് നല്ല മണമാണ് ഗൈസ്. ഈ മണം അടിക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരാൻ തുടങ്ങും. ആ നെല്ലിക്കേൻ്റെയും സുർക്കേൻ്റെയും ഒക്കെ ഒരു പുളിപ്പും മുളക് പൊടിയുടെ എരിവും ഇത്തിരി പഞ്ചസാര ഇട്ടതിൻ്റെ മധുരമൊക്കെ കൂടി നല്ല ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ ഈ സീസണിൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.